हरे कृष्णा। हरे कृष्णा। प्रणाम। माता जी। हरे कृष्णा। हरे कृष्णा। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ 4ാമത്തെ ശ്ലോകം വരയ്ക്കാണ് നമ്മൾ നോക്കിയിരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തി സേവനത്താൽ പ്രതിപ്രവർത്തനം നടത്തി മാത്രമേ കാപട്യം നിറഞ്ഞ ലോകത്തെ തടുക്കാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. വേറൊരു മാർഗവും ഇല്ല. അപ്പൊ എന്താണ്? അപ്പൊ ഈ ദുർലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ദുര്യോധനൻ തീരുമാനിച്ചു എന്താണെന്ന്, എന്തായാലും ഭഗവാൻ തിരോധാനം ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും അധർമ്മവും വഞ്ചനയും ഒന്നും നമ്മളുടെ ഈ ഭൂമിയിൽ കാണാനായിട്ട് സാധ്യതയില്ല എന്നുള്ളതാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം. ധർമ്മ പ്രകൃതിം ദൃഷ്ടോപാജാനുജം നൃപഃ. നിമിത്താനി നിമിത്തങ്ങൾ, അത്യന്തം ഗൗരവമായ, അരിഷ്ടാനി ദുശഗുണങ്ങൾ, കാലക്രമേണ, തു എന്നാൽ, അനുഗതേ കടന്നു പോകവേ, നൃണാം മനുഷ്യവർഗം മുഴുവനും, ലോഭ ആദി അത്യാർത്തി തുടങ്ങിയവ, അധർമ്മം പ്രകൃതിം ശീലങ്ങൾ, ദൃഷ്ട്വ നിരീക്ഷിച്ച ശേഷം, ഉവാച പറഞ്ഞു, അനുജൻ, ത്രിപഖ രാജാവ്. വിവർത്തനം. ശീലപ്രപാദിജെ. കാലക്രമേണ ജനങ്ങൾക്ക് പൊതുവെ അത്യാർത്തി, കോപം, അഹങ്കാരം മുതലായവ ശീലമായി തീർന്നു. കാലക്രമേണ എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ദ്വാപര യുഗത്തില് ആളുകൾക്ക് ഈ സ്വഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശീലമായി തീർന്നു എന്ന് പറയില്ലല്ലോ, ഓൾറെഡി ഉള്ളതല്ല, പുതിയതായിട്ട് കാണുന്ന സംഭവങ്ങളാണ് അവിടെ. അപ്പൊ കാലക്രമേണ ജനങ്ങൾക്ക് പൊതുവെ അത്യാർത്തി, കോപം, അഹങ്കാരം മുതലായവ ശീലമായി തീർന്നു. ഈ നിമിത്തങ്ങളെല്ലാം നിരീക്ഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ അനുജനോട് ഇപ്രകാരം പറഞ്ഞു. ഭാവാർത്ഥം. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, യുധിഷ്ഠിരൻ എന്താ പറയുന്നത്? അനുജന്മാരോട് എന്താണ്? എല്ലാവർക്കും അത്യാർത്തിയും കോപം, അഹങ്കാരം ഒക്കെ ശീലമായി വരികയാണ് എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്ന്? എന്തുകൊണ്ടാണ് കലിയുഗത്തില് ഇതെല്ലാം നമ്മൾക്ക് കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ നിസ്സാരമാണ് അല്ലെ. എല്ലാവരിലും അത്യാർത്തിയുണ്ട്, എല്ലാവരിലും കോപമുണ്ട്, എല്ലാവരിലും അഹങ്കാരമുണ്ട്. നമ്മൾ ഒരാളിൽ അതില്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അതിശയാണ്. ഓ, അങ്ങനെയും ഒരാളുണ്ടോ എന്ന് നമ്മൾക്ക് തോന്നും അല്ലെ. അങ്ങനത്തെയാണ് അവസ്ഥ. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കലിയുഗത്തിലെ ആളുകളുടെ അവസ്ഥ എന്താണ്?
അതിൽ 99% ആൾക്കാരും 99% ആൾക്കാരിലും എന്തില്ല? ദൈവഭക്തി ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ ഇൻസ്ട്രക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ അത്യാർത്തി, കോപം, അഹങ്കാരം ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കാണുന്ന എല്ലാവരിലും അതാണുള്ളത് എന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താണ് മായയുടെ പിടിയിലാണുള്ളത് എന്ന് മനസ്സിലാക്കണം. ഭഗവാനെ പൂർണ്ണമായിട്ട് മറന്നിരിക്കുകയാണ്. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. അതാണ് പറയുന്നതല്ലോ. ഇപ്പോ യുധിഷ്ഠിരൻ എന്താണ് തീരുമാനിക്കുന്നത്? ഭഗവാൻ തിരോധാനം ചെയ്തു. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഈ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മൾ മനസ്സിലാക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അത്യാർത്തി, കോപം, അധർമ്മം, കാപട്യം എന്നീ മനുഷ്യത്വരഹിതമായ ലക്ഷണങ്ങൾ സമൂഹത്തിൽ വ്യാപകമായപ്പോൾ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയുള്ള ഒരു ധർമ്മിഷ്ഠനായ രാജാവ് തൽക്ഷണം അസ്വസ്ഥനായി തീർന്നു. ആ യുഗത്തിലെ ജനങ്ങൾക്ക് അധപ്പതിച്ച സമൂഹത്തിന്റെ ഈ ലക്ഷണങ്ങളൊക്കെ തന്നെയും അജ്ഞാതമായിരുന്നു എന്നും അവരെ സംബന്ധിച്ചിടത്തോളം കലഹത്തിന്റെ യുഗമായ കലിയുഗത്തിന്റെ ആഗമനത്തോടെ അവയൊക്കെ അനുഭവവേദ്യമാകുന്നത് അവരെ അത്ഭുതപ്പെടുത്തുന്നു എന്നതായിരുന്നു എന്നും ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാം. അതാണ് ഇതെല്ലാം പുതിയതായിട്ട് കാണുന്നത്. എന്താണ് ആളുകളുടെ സ്വഭാവം ഇങ്ങനെ മാറിപ്പോയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ കോപം വരുന്നത്? എന്തുകൊണ്ടാണ് അവർ അധർമ്മം ചെയ്യുന്നത് എന്നൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് പോലെ. കാണാത്തത് കാണുമ്പോൾ നമ്മൾക്കും തോന്നില്ലേ? ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച. ചൊല്ലിക്കോളൂ കേട്ടോ. സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധൂ ദിദൃക്ഷയാ. ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. യുധിഷ്ഠിര ഉവാച. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു. സംപ്രേഷിതഃ പോയിരിക്കുന്നു. ദ്വാരകായാം ദ്വാരക. ജിഷ്ണുഹു അർജുനൻ. ബന്ധു മിത്രങ്ങൾ. ദിദൃക്ഷയ സന്ദർശിക്കുന്നതിനായി. ജ്ഞാതും അറിയാനായി. ച പുണ്യശ്ലോകസ്യ പരമപുരുഷന്റെ. കൃഷ്ണസ്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ. ച വിചേഷ്ടിതം കർമ്മപരിപാടികൾ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ അനുജനായ ഭീമസേനോട് ഇപ്രകാരം പറഞ്ഞു. ബന്ധുമിത്രാദികളെ സന്ദർശിക്കാനും പരമപുരുഷനായ ശ്രീകൃഷ്ണനിൽ നിന്ന് അവിടുത്തെ ഭാവി പരിപാടികൾ അന്വേഷിച്ച് അറിയാനുമായി ഞാൻ അർജുനനെ ദ്വാരകയിലേക്ക് അയച്ചു. അപ്പൊ ഭീമസേനോടാണ് പറയുന്നത്. അർജുനനെ എല്ലാം യുധിഷ്ഠിരന്റെ രാജാവിന്റെ തീരുമാനങ്ങളാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാവി പരിപാടികൾ എന്നറിയാനായിട്ട് ഞാൻ അർജുനനെ ദ്വാരകയിലേക്ക് അയച്ചിട്ടുണ്ട്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതാ സപ്താധുനാ മാസ ഭീമസേന തവാനുജഃ. നായാധീകസ്യ വാ ഹേതോർനാഹം വേദേദമഞ്ജസ. തഥാഹ പോയി. സപ്ത 7 അധുന ഇന്നേക്ക്. മാസാഹ മാസങ്ങൾ. ഭീമസേന ഹേ ഭീമസേന. തവ നിന്റെ. അനുജഹ അനുജൻ. ന ഇല്ല. ആയാതി മടങ്ങിയെത്തി. കസ്യ എന്തിനാണ്. വാ അല്ലെങ്കിൽ. ഹേതോഹോ കാരണം. ന ഇല്ല. അഹം ഞാൻ. വേദ അറിയുക. ഇതം ഇത്. അജ്ഞസ വസ്തുനിഷ്ഠമായി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അവൻ യാത്രയായിട്ട് 7 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അവൻ ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. അവിടെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നതിനെ കുറിച്ച് വസ്തുനിഷ്ഠമായി എനിക്ക് അറിയില്ല. ഭീമസേനോട് പറയാണ്. നല്ല ടെൻഷൻ ആയിട്ടുണ്ട് അല്ലെ. യുധിഷ്ഠിരൻ വളരെ ആകുലത, ദുഃഖം തോന്നാൻ തുടങ്ങിയിരുന്നു. അനിയന്റെ ഒരു വിവരവും ഇല്ല. ഇവിടെയാണെങ്കിൽ ഒരുപാട് ദുർലക്ഷണങ്ങളാണ് കാണുന്നത്. ആൾക്കാർ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങിയിരിക്കുന്നു. വഞ്ചനയും കാപട്യമൊക്കെ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും അസത്യം നിലനിൽക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നില്ല എന്ന് പറയുകയാണ്. അപ്പൊ എന്താണ് അന്ന് പറയുമ്പോൾ ശരിക്കും കത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ദൂതായിട്ട് കൊടുത്തു വിടണം നമ്മളെ. അല്ലാണ്ടുള്ള മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അന്നത്തെ കാലത്ത്. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് അറിയുന്നില്ല എന്ന് വ്യാകുലതയോടെ
യുധിഷ്ഠിരൻ തന്റെ അനുജനായിട്ടുള്ള ഭീമസേനോട് പറയുകയാണ്. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിദേവർഷിണാദിഷ്ടഃ സകാലോയാമുപസ്ഥിതഃ. ചൊല്ലിക്കോളൂ. യദാത്മനോംഗമാ ക്രീഡം ഭഗാനുത്സി തൃക്ഷതി. ഹരേ കൃഷ്ണ. അഭി അങ്ങനെയാണോ, ദേവഋഷീണാം ദേവർഷിയാൽ നാരദർ, ആദിഷ്ടഃ നിർദ്ദേശിക്കപ്പെട്ട, സഖ അത്, കാലഹ ശാശ്വതമായ കാലം, അയം ഇത്, ഉപസ്ഥിതഃ എത്തി, യഥാ എപ്പോൾ, ആത്മനഃ അദ്ദേഹത്തിന്റെ ഭഗവാന്റെ സ്വന്തം, അംഗം പൂർണ്ണാംശം, ആ ക്രീഡം ആവിഷ്കൃത രൂപം, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഉത്സി സൃക്ഷതി വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ദേവർഷി നാരദർ സൂചിപ്പിച്ചതുപോലെ ഭഗവാൻ തന്റെ ഇഹലോക ലീല അവസാനിപ്പിക്കാൻ പോകുന്നുവോ? ആ സമയം ഇതിനോടകം സമാഗതമായോ? ഭീമസേനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേവർഷി നാരദർ പറയേണ്ടായി, എന്താണ്, ഭഗവാൻ ലീല അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന്. ശരിക്കും ഓൾറെഡി അദ്ദേഹം ലീല അവസാനിച്ച് പോയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് യുധിഷ്ഠിരൻ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നാം നിരവധി തവണ വിശദമാക്കിയതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് അനേകം പൂർണ്ണാംശ വിസ്തരണങ്ങളുണ്ട്. അവയോരോന്നും തുല്യശക്തിയുള്ളവ എങ്കിലും വ്യത്യസ്ത കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഭഗവാന്റെ ലീലാവതാരങ്ങളൊക്കെ തുല്യശക്തിയുള്ളതാണ്. നരസിംഹാവതാരം ആവട്ടെ, രാമാവതാരം ആവട്ടെ, വാമനാവതാരം ആവട്ടെ, അങ്ങനത്തെയാണ് കേട്ടോ ഇത് പറയുന്നത്. ഭഗവതി പക്ഷെ എന്നാലും ഓരോരുത്തരും ഓരോ കർമ്മങ്ങൾ, വ്യത്യസ്ത കർമ്മങ്ങൾ നിർവഹിക്കാനല്ലേ വന്നത്, അല്ലേ? എന്തിനാണ് വരാഹൻ വന്നത്? ഭൂമിദേവിയെ ഇനിയും വാമനാണെങ്കിലോ ബലി മഹാരാജാവിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലെ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം. ഇനി രാമന്റെ അവതാരം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് രാവണനെ കൊല്ലാനായിട്ടാണ് നമ്മൾ പറയും, അല്ലെ? അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ നിരവധി പ്രസ്താവനകളുണ്ട്. ഓരോ പ്രസ്താവനകളും വ്യത്യസ്ത പൂർണ്ണാംശങ്ങളെ അഥവാ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ദൃഷ്ടാന്തമായി ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഹേ ഭാരത, എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഏതാണ് ശ്ലോകം? ഓർമ്മയുണ്ടോ? ധർമ്മസ്യ അതാണ് ശ്ലോകം, അല്ലെ? അപ്പൊ അവിടെ ഇതിൽ പറയുന്നുണ്ട് ഭഗവാൻ. ഇപ്പൊ എന്താ പറയുന്നത്? ധർമാചരണത്തിന് എപ്പോഴൊക്കെയാണോ ക്ഷയം നേരിടുന്നത്, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത് ഭഗവാൻ ഇവിടെ. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിക്കുന്നു. ഈ ശ്ലോകം ഏതാണ്? അല്ല മാതാജി, ഇതിന് മുമ്പത്തെയാണ് യഥായുധാഹി ധർമ്മസ്യ, അല്ലേ? ഇനി ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ മനുഷ്യവർഗം തെറ്റായി നയിക്കപ്പെടും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അതേത് ശ്ലോകാണ്? 3:24. ഏത് ശ്ലോകം എന്ന് പറയുന്നത് അറിയാമോ? കർമ്മചേതകം സംഘരസ്യ എന്നുള്ള ശ്ലോകമാണ്. ഇവിടെ അനാവശ്യമായ, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അത് എന്താ അതിന്റെ അർത്ഥം? ശരിക്കും പറഞ്ഞാല് ഭഗവാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ എങ്ങനെയോ ജനപ്പെരുപ്പം കൂടണേ? പറയൂ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ കാര്യം ഇവിടെ മെയിനായിട്ട് എന്താ വെച്ചാ, ഭഗവാനാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്, അല്ലെ? ഭഗവാനല്ലേ നിലനിർത്തുന്നത്. നമ്മുടെ നാശത്തിന്, മരണത്തിന് കാരണന്മാരാണ്
ഓരോരുത്തരും ഭഗവാൻ തന്നെ. തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ തീരുമാനിക്കുകയാണ്, ഓക്കെ ഞാൻ ഇങ്ങനെ അക്കാലം എന്നുള്ള ആ ഒരു ഇത് ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ എന്തുണ്ടാവും? ഈ ജനിച്ച ആൾക്കാരൊന്നും മരിക്കില്ല. മരിക്കൂല. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടാവുക? അപ്പൊ ജനിക്കുന്ന ആൾക്കാരൊന്നും മരിക്കുന്നില്ലെങ്കിൽ ഓരോരുത്തർ ജനിക്കുകയും ചെയ്യുന്നു. അത്രയും ആൾക്കാർ ജനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഭൂമി എങ്ങനെയുണ്ടാവും? ഭൂമി ജലപ്പെരുപ്പം കൊണ്ട് ജനപ്പെരുപ്പം കൂടും. നമ്മൾക്ക് നിൽക്കാനും ഇരിക്കാനൊന്നും സ്ഥലമില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് നിൽക്കാനും ഇരിക്കാനൊന്നും സ്ഥലമില്ല അല്ലേ? ആ അവസ്ഥയിലെത്തും. അതാണ് പറയുന്നത്. അപ്പോ അതാണ് ഭഗവാൻ ആ കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് ആ പ്രളയം വരുന്നു, അത്രയും ആൾക്കാർ മരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഭഗവാൻ കറക്റ്റായി ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഈ ഭൂമിയിൽ ഒരു ലെവലിൽ നമ്മൾക്ക് ബാലൻസ് ആയിട്ട് പോകുന്നത്. അപ്പൊ ഒന്നിലോ എന്താണ് ജനിക്കുന്നത് വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം കുറയും അല്ലേ? ആരുണ്ടാവും? ജനിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നില്ല, മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ ജനപ്പെരുപ്പം കൂടും അല്ലെ? അതാണ് പറയുന്നത്. അങ്ങനെ അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുവർത്തിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ പിന്തുടരുന്നു. ഏതാണ് ശ്ലോകം? പിന്നെ ജഗതി ശ്രേഷ്ഠ തത്തദേവേ തരോജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. അനുവർത്തതേ. അപ്പൊ ആരാണോ ഒരു നേതാവായിട്ടുള്ള ഒരാള് എന്താണോ ചെയ്യുന്നത് അതെല്ലാം ഒരു അനുയായികൾ അനുസരിക്കും അല്ലെ? ഇപ്പൊ നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, ഏതെങ്കിലും ഒരു മീറ്റിംഗ് ഒക്കെ വെച്ചാൽ അത്രയും ആൾക്കാരായിരിക്കും അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക അല്ലെ? കാരണം അത് അവർ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ മൃഗങ്ങളിലുണ്ട് നമ്മൾ കാണാം, ഒരു താറാവ് പോയി കഴിഞ്ഞാൽ പിന്നാലെ എല്ലാ താറാവും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ? ഇല്ലേ? അതുപോലെ ഒരു ആടുകളെ കണ്ടില്ലേ? ചെമ്മരിയാടൊക്കെ ആദ്യത്തെ ആടിനെ കൊണ്ടുപോയാൽ മതി, അത് കൂടെ നടക്കുന്ന ആള് മുന്നിൽ നടന്നാൽ മതി ഒരു ആടിനെയും കൊണ്ട്, ബാക്കിയെല്ലാം പിന്നാലെ നടന്നു. അപ്പൊ എന്താണ് മുന്നിലത്തെ ആടിന് എന്തെങ്കിലും അപകടം പറ്റി അതിൽ കുഴിയിൽ വീണാൽ എന്തുണ്ടാവും? പിന്നിലത്തെ ആടുകൾ വീഴും. അതായത് അങ്ങനെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണോ ആ മുമ്പിലത്തെ ആൾ ചെയ്യുന്നത് അത് അനുകരിക്കുകയാണ് പിന്നിലുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ ആ മുമ്പിൽ പോകുന്ന ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റി അത്രയും വലുതാണ് അല്ലെ? മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ അവരെന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നിലത്തെ ആൾക്കാരും തെറ്റ് ചെയ്യും. അവർ നല്ലതാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അനുകരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജാവാണെങ്കിലും ശരി, ഒരു ഗുരുവാണെങ്കിലും ശരി, ഒരു പിതാവാണെങ്കിലും ശരി, അത്രയും മാതൃകാപരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യണം എന്ന് പറയുന്നത്. പിതാവിന്റെ ചീത്ത സ്വഭാവങ്ങൾ, അയാൾക്ക് കുടിക്കുന്ന സ്വഭാവമുണ്ട് അല്ലെങ്കിൽ വലിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്വഭാവങ്ങൾ തന്നെ മക്കളും കാണിക്കാൻ തുടങ്ങും ഒരു ഏജ് കഴിയുമ്പോൾ. അതിന് വിപരീതമായിട്ടുള്ള ഉണ്ടാവുക. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? മാതൃകാപരമായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ പിന്തുടരുന്നു. ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ട മുകളിലുള്ള എല്ലാ പ്രസ്താവനകളും സംഘർഷണൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ തുടങ്ങിയ അദ്ദേഹത്തിന്റെ വിഭിന്ന പൂർണ്ണാംശങ്ങൾക്ക് അഥവാ വിസ്തരണങ്ങൾക്ക് പ്രയുക്തമാണ്. ഭഗവാന്റെ പൂർണ്ണാംശങ്ങളാണ് ഇതൊക്കെ. ഏറ്റവും ആദ്യം വരുന്നത് ആരാണ്? ബലരാമനാണ്. ബലരാമനിൽ നിന്നാണ് സംഘർഷണൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ വരുന്നത്. ഈ സംഘർഷനിൽ നിന്നാണ് നാരായണൻ വരുന്നത്. ആ നാരായണനിൽ നിന്നാണ് രണ്ടാമത്തെ വ്യൂഹം വരിക. സംഘർഷണൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നുള്ളത് വരിക. ഇവരെല്ലാം സ്വയം ഭഗവാൻ തന്നെ വ്യത്യസ്ത അതീന്ദ്രിയ വിസ്തരണങ്ങളിൽ ഉള്ളതാണ്. എങ്കിലും ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാൻ വിവിധ നിലകളിലുള്ള ഭക്തരുമായി വ്യത്യസ്തമായ ഒരു തലത്തിൽ അതീന്ദ്രിയ വിനിമയങ്ങളിൽ ഏർപ്പെടുന്നു. എന്നിരുന്നാലും ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം യഥാരൂപത്തിൽ ബ്രഹ്മാവിന്റെ സമയമനുസരിച്ച് 24 മണിക്കൂറിൽ, അതായത് എത്രയാണ്? 864 കോടി സൗരവർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ മാത്രം ഓരോ പ്രപഞ്ചത്തിലും അവതരിക്കുന്നു. അല്ലെ? കറക്റ്റ് അല്ലേ പറഞ്ഞത്? അതെ, 864 കോടിയാണ് കേട്ടോ. 864 കോടിയാണ് എന്നു പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ആലോചിക്കുക, നമ്മുടെ 864 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ഓക്കെ, അപ്പം ആ ഒരു ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് ആര് വരുന്നു? ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തില് അവതാരിയായിട്ട്. അവതാരമായിട്ടല്ല ഭഗവാൻ വരുന്നത്. എങ്ങനെയാണ് വരുന്നത്? അവതാരി എന്ന് പറഞ്ഞ ഭഗവാൻ സ്വയം വരിക. മറ്റേതൊക്കെ വിസ്തരിച്ചിട്ട് വരുന്നതാണ്, പൂർണ്ണാംശങ്ങളായിട്ടാണ്. ഇത് പൂർണ്ണമായിട്ടും വരികയാണ്, അംശമല്ലാണ്ട്.
മനസ്സിലാവുണ്ടോ? അതാണ് പറയുന്നത്. ഒരിക്കൽ മാത്രം ഓരോ പ്രപഞ്ചത്തിലും അവതരിക്കുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ സർവ്വ അതീന്ദ്രിയ ലീലകളും ഓരോ പ്രപഞ്ചത്തിലും നിയതമായ ആവർത്തന ചക്രം പോലെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഇത് ഒരു പ്രപഞ്ചത്തിലത്തെ കാര്യമാണ്. ഇപ്പൊ നമ്മളുടെ ഒരു പ്രപഞ്ചത്തിലത്തെ കാര്യമാണ് ഇത് പറയുന്നത്, 864 കോടി. അപ്പൊ ഇനി വേറെ ഒരു പ്രപഞ്ചം ഉണ്ട്. അങ്ങനെ കോടാനുകോടി പ്രപഞ്ചങ്ങളുണ്ട് അല്ലെ? ഒരു ഭഗവാന്റെ കാരണോദക വിഷ്ണുവിന്റെ ഉച്ഛ്വാസത്തിന്റെ സമയത്ത് കോടിക്കണക്കിന് പ്രപഞ്ചങ്ങളാണ് ഒരു സെക്കൻഡിൽ വരുന്നത്. ആ ഉച്ഛ്വാസ സമയത്ത് വരുന്നത് ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഓരോ പ്രപഞ്ചം വരുന്നുണ്ട്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും വേറെ വേറെ ലീലകൾ നടന്നുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾക്ക് ഇവിടെ കലിയുഗമാണ് അല്ലെ നമ്മുടെ ഈ പ്രപഞ്ചത്തില്. അപ്പൊ വേറൊരു പ്രപഞ്ചത്തിൽ സത്യയുഗാവാം, ത്രേതായുഗാവാം. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ മാറി മാറി ഓരോ പ്രപഞ്ചങ്ങളിലായിട്ട് ഇങ്ങനെ ഒരു ചക്രം പോലെ പ്രദർശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആ ആവർത്തന ചക്രത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വാസുദേവൻ തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരന് സങ്കീർണമായ കടങ്കഥകളാകുന്നു. ഭഗവാൻ സ്വയവും ഭഗവാന്റെ അതീന്ദ്രിയ ശരീരവും വ്യത്യസ്ത പ്രവൃത്തികൾ നിർവഹിക്കുന്ന ഭഗവത് വിസ്തരണങ്ങളും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നമ്മൾ ശ്രീരാമദേവനായിട്ട് വരുന്നു അല്ലെ? വിഷ്ണു രൂപത്തിൽ ഭഗവാൻ വന്നു, കാരണോദക വിഷ്ണുവായിട്ട്. അതും ഭഗവാനുമായിട്ട് ശരിക്കും വ്യത്യാസങ്ങളൊന്നുമില്ല. എങ്കിലും ശ്രീകൃഷ്ണ സ്വരൂപത്തിൽ ഭഗവാൻ ആവിർഭവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറ്റു പൂർണ്ണാംശങ്ങളും യോഗമായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവിടുത്തെ അചിന്ത്യ ശക്തിയാൽ അവിടത്തോടൊപ്പം ഒത്തുചേരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ശ്രീകൃഷ്ണ രൂപത്തിൽ മാത്രമാണ് ആ ഷഡ് ഐശ്വര്യങ്ങൾ എന്ന് പറയില്ലേ ഭഗവാന്റെ, ആ ഐശ്വര്യങ്ങളെല്ലാം എല്ലാം പൂർണ്ണമായിട്ട് വരുന്നത് ഭഗവാൻ മാത്രമാണ് അവതാരിയായിട്ട് വരുമ്പോൾ. മറ്റുള്ള അവതാരങ്ങളെല്ലാം ഭഗവാൻ സ്വയമാണെങ്കിലും ഇന്ന് പൂർണ്ണമായിട്ട് ഏതെങ്കിലും ഒരു ഗുണം പൂർണ്ണമായിട്ട് അവരിൽ ഉണ്ടാവും. പക്ഷെ എല്ലാ 6 ഗുണങ്ങളും പൂർണ്ണമായിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതാണ്. അപ്പോ ഈ ഭഗവാനായിട്ട് ശ്രീകൃഷ്ണ രൂപത്തിൽ വരുമ്പോ ബാക്കി എല്ലാ അവതാരങ്ങളും അദ്ദേഹത്തോട് ചേർന്നിട്ടാണ് ഉണ്ടാവുക എന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ മധുരയിലെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ദ്വാരകയിലെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും വിഭിന്നനാകുന്നു. കണ്ടോ? വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് ആ ലീലകൾ, രാസലീല നടത്തുന്ന, ഗോപന്മാരോടൊപ്പം കളിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനാണ്. മധുരയിലെ ശ്രീകൃഷ്ണ ഭഗവാനോ കംസനെ വധിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ? ദ്വാരകയിലെ ശ്രീകൃഷ്ണനോ അവിടെ രാജാവായിട്ട് വാഴുന്ന ശ്രീകൃഷ്ണനാണ്. അപ്പൊ എല്ലാവരും വിഭിന്നനാണ് എന്നാണ് പറയുന്നത്. അവിടുത്തെ അചിന്ത്യ ശക്തിയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിരാട് രൂപവും അവിടെ നിന്നും ഭിന്നമാണ്. വിരാട് രൂപത്തിൽ നമ്മൾ എന്താ കാണുക? നമ്മൾ കണ്ടതല്ലേ, വിശ്വരൂപം കാണിച്ചു കൊടുത്തതാണ് അല്ലെ? ആർക്കാണ് കാണിച്ചു കൊടുത്തത്? അത് എല്ലാ ദേവതമാരും ഉള്ള ഒരു ഭീമാകാരമായിട്ടുള്ള രൂപമാണല്ലേ, പേടി തോന്നിപ്പിക്കുന്ന ഒരു രൂപമാണ്. എല്ലാ പ്രപഞ്ചങ്ങളും ചേർന്ന് നിൽക്കുന്ന രൂപമാണ്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പ്രദർശിപ്പിച്ച വിരാട് രൂപം അവിടുത്തെ രൂപത്തിന്റെ ഭൗതിക ധാരണയാകുന്നു. ആകയാൽ വേടന്റെ അസ്ത്രത്താൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷത്തിൽ വധിക്കപ്പെട്ടപ്പോൾ ഭൗതിക ലോകത്തിൽ അദ്ദേഹം തന്റെ നാമമാത്രമായ ഭൗതിക ശരീരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിനെ ഉപേക്ഷിച്ചു എന്ന് മനസ്സിലാക്കണം. എന്താണ് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലീല നടന്നത് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ലോകത്തിലുള്ള ആൾക്കാർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ മരിച്ചു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണമല്ലോ, അതിനു വേണ്ടിയുള്ള ഒരു ലീലയാണ് അവിടെ കാണിച്ചത്. പക്ഷെ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയ ശരീരമാണ് അല്ലെ? അപ്പൊ എന്താണ്? കൈവല്യമാണ്. ഭഗവാൻ കൈവല്യനാകുന്നു. മാത്രവുമല്ല സർവ്വതും അവിടുന്നിൽ നിന്നും സൃഷ്ടിക്കപ്പെടുകയാൽ അദ്ദേഹത്തെ സംബന്ധിച്ച ജഡവസ്തുവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതീന്ദ്രിയ സ്വരൂപാണ് അല്ലെ? സച്ചിദാനന്ദ സ്വരൂപാണ് ഭഗവാന്റെ. ആകയാൽ ഭഗവാൻ ഒരു പ്രകാരത്തിലുമുള്ള ശരീരം ഉപേക്ഷിക്കുന്നതോ മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതോ അദ്ദേഹം ഒരു സാധാരണ ജീവാത്മാവിനെ പോലെയാണെന്ന് അർത്ഥമാക്കുന്നില്ല. അവണ്ണമുള്ള സർവ്വവിധ പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ ഏകകാലത്ത് ഭിന്നവും അഭിനവുമാകുന്നു. ഭഗവാന്റെ അന്തർധാന സാധ്യതയെക്കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ അനുതപിക്കുന്നത് മഹാനായ ഒരു മിത്രത്തിന്റെ തിരോധാനത്തിൽ പരിദേവനം ചെയ്യുന്ന ആചാരാനുസാരം മാത്രമാകുന്നു. ഇപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ ശുദ്ധഭക്തനാണ്. യുധിഷ്ഠിരൻ നന്നായിട്ട് അറിയാമെന്തെന്ന് ഭഗവാൻ മരിക്കുന്നില്ല. അതായത് ഭഗവാന്റെ ലീല കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തിരോധാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് ബോധ്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു വേടൻ അസ്ത്രം എഴുത് ആ ശരീരം ഉപേക്ഷിക്കുന്നത് പോലെയുള്ള ഒരു ലീല അവിടെ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ യുധിഷ്ഠിരൻ പക്ഷേ പരിതപിച്ചുകൊണ്ടിരിക്കുകയാണ്, അയ്യോ ഭഗവാൻ പോയല്ലോ എന്ന് പറയുന്നത്. അതെന്താണ് എന്നാണ് പറയുന്നത്? ഒരു ആചാരം അനുസരിച്ച് ഒരു മിത്രം മരിച്ചു കഴിഞ്ഞാൽ മറ്റേ മിത്രത്തിന് സങ്കടം വരും അല്ലേ? അതാണ് കാണുക. പക്ഷെ യഥാർത്ഥത്തിൽ യുധിഷ്ഠിരൻ അറിയാമെന്നത് പരമദിവ്യോത്തം പുരുഷനാണ്, അദ്ദേഹത്തിന് മരണം ഇല്ല, അദ്ദേഹം തിരോധാനം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളത്.
എന്നാൽ വാസ്തവത്തിൽ അല്പജ്ഞാനികൾ തെറ്റിദ്ധരിക്കുന്നത് പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തെ ഒരിക്കലും ത്യജിക്കുന്നില്ല. അത്തരം അല്പജ്ഞാനികളായവരെ ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം അപലപിക്കുന്നു. അവരെ മൂഢന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവാൻ തന്റെ ശരീരം ഉപേക്ഷിച്ചു എന്നത് ഭൗതിക ലോകത്തിൽ തന്റെ വിരാട് രൂപത്തെ ഉപേക്ഷിച്ചതുപോലെ അവിടുന്ന് തന്റെ സമഗ്ര വിസ്തരണങ്ങളെ അവരവരുടെ അതീന്ദ്രിയധാമങ്ങളിൽ വീണ്ടും വിട്ടുപോന്നു എന്നർത്ഥമാക്കുന്നു. അപ്പൊ എന്താണ്? വിരാട് രൂപത്തെ ഉപേക്ഷിച്ചു അല്ലെ? അർജുനെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഏത് രൂപത്തിലാണ് ഭഗവാൻ പോയത്? ഹരേ കൃഷ്ണ, ഏത് രൂപമാണ് പിന്നെ കാണിച്ചത്? വിരാട് രൂപം കഴിഞ്ഞിട്ട് ഭഗവാൻ അന്തർഭുജമായിട്ട് ചതുർഭുജമായിട്ട് കാണിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓടക്കുഴലൂതുന്ന ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്നത് അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നത്, അപ്പൊ ഈ വിരാട് രൂപത്തെ ഭഗവാൻ ഉപേക്ഷിച്ച് ബഹുരൂപം എനിക്ക് വന്ന മാതിരി തന്നെയാണ് ആ ശരീരത്തിനെ അവിടെ ഉപേക്ഷിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഭഗവാൻ മരിക്കുന്നതല്ല, അത് മനസ്സിലാക്കണം. അതൊരു ലീല മാത്രമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്. ഒരിക്കലും ഭഗവാന്റെ ശരീരം നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാന്നസപദോ രാജ്യം ധാരാ പ്രാണാകുലം പ്രജാഃ. ചൊല്ലിക്കോളൂ. സപത്നവിജയോ ലോകാചാര്യദനുഗ്രഹാത്. ഹരേ കൃഷ്ണ. യസ്മാത് ആരിൽ നിന്നാണോ, നഖ നമ്മുടെ, സമ്പദഃ സമ്പത്ത്, രാജ്യം രാജ്യം, ധാരാഹ സത്പത്നിമാർ, പ്രാണാഹ ജീവിത നിലനിൽപ്പ്, കുലം വംശം, പ്രജാഹ പ്രജകൾ, ആസൻ സാധ്യമായിരിക്കുന്നത്, സപത്ന പ്രതിയോഗികൾ, വിജയഹ വിജയം, ലോകാഹ ഭാവിയിൽ ഉന്നത ലോകങ്ങളിലെ വാസം, യത് ആരുടെ, അനുഗ്രഹാത് കരുണയാൽ, വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മുടെ സമസ്ത രാജകീയ സമ്പത്തും രാജ്യവും സത്പത്നിമാരും ജീവനും സന്തതികളും പ്രജകളുടെ മേലുള്ള നിയന്ത്രണവും ശത്രുക്കളുടെ മേലുള്ള വിജയവും ഭാവിയിൽ ഉന്നത ലോകങ്ങളിൽ സ്ഥാനവും എല്ലാം സാധ്യമായിരിക്കുന്നത് അവിടെ നിന്ന് മാത്രമാകുന്നു. ഇതെല്ലാം അവിടത്തേക്ക് നമ്മോടുള്ള അഹൈതുകമായ കൃപയാൽ സംഭവിച്ചതാകുന്നു. അവൻ ഈ യുധിഷ്ഠിരൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പറയുകയാണ് എന്തെന്ന്, ഈ രാജകീയമായിട്ടുള്ള സമ്പത്തും രാജ്യങ്ങളും അതുപോലെ തന്നെ പത്നിമാരും എല്ലാം ജീവനും സന്തതികളും എല്ലാം അങ്ങയുടെ അനുഗ്രഹമാണ്. അതുപോലെ ശത്രുക്കളെ പോലെ മേലെ വിജയം വരിക്കാൻ സാധിച്ചത് ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധം ജയിച്ചത് അല്ലെ? അതുപോലെ ഇനി ഭാവിയിൽ നമ്മളൊരു ഉന്നത ലോകത്തിലേക്ക് പോവുകയാണെങ്കിലും അത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. അപ്പൊ ഇതെല്ലാം അങ്ങയുടെ കൃപ മാത്രമാണ്, ഞങ്ങളുടേതായിട്ട് ഒന്നുമില്ല, നമ്മൾ ആരുമല്ല, അതായത് ഭഗവാന്റെ സേവകൻ മാത്രമാണ് എന്ന് യുധിഷ്ഠിരൻ ഉറപ്പിച്ചു പറയാണ്. അതൊരു ശുദ്ധഭക്തന്റെ മനോഭാവമാണ് അല്ലെ? ഇത്രയും അദ്ദേഹത്തിന് അഹങ്കരിക്കാം. എന്താണ്, ഞാൻ അശ്വമേധം ജയിച്ചു, ഇത്രയും രാജ്യങ്ങൾ എന്റെ കീഴിലാണുള്ളത്, ഈ ലോകം മുഴുവൻ, ഈ ലോകത്തിന് മുഴുവൻ ഞാൻ ചക്രവർത്തിയാണ്. ആ ഒരു ഭാവം അല്ല യുധിഷ്ഠിരൻ കാണിക്കുന്നത്. എന്താണ്, ഞാൻ ഭഗവാന്റെ സേവകൻ മാത്രമാണ്. എന്താണോ ഭഗവാൻ തന്നിട്ടുള്ളത് അത് നമ്മൾ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ശുദ്ധഭക്തന്റെ മനോഭാവമാണ് ഇവിടെ യുധിഷ്ഠിരൻ കാണിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഉത്തമ ഭാര്യ, നല്ല വീട്, വേണ്ടുവോളം ഭൂസ്വത്ത്, സത്സന്താനങ്ങൾ, ആഭിജാത്യമുള്ള കുടുംബ ബന്ധങ്ങൾ, പ്രതിയോഗികളുടെ മേൽ വിജയം എന്നിവയ്ക്ക് പുറമെ ധർമ്മപ്രവർത്തനങ്ങളിലൂടെ മേന്മയേറിയ ഭൗതിക സുഖ സൗകര്യങ്ങൾക്കായി ഉന്നതീയമായ സ്വർഗീയ ലോകങ്ങളിൽ സ്ഥാനം പ്രാപ്തമാക്കുക എന്നിവയെല്ലാം ഭൗതിക സമൃദ്ധിയിൽ പെടുന്നു. അപ്പൊ എന്താണ്, നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ നന്നായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് നല്ലൊരു വീടുണ്ട്, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ട്, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു മനോഭാവം ഉണ്ട്, അങ്ങനെ നന്നായിരിക്കുന്നു, അസുഖങ്ങളില്ല, അത് അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മൾ പറയും അല്ലെ? അതുപോലെ തന്നെ എന്താണ്, നമ്മൾക്ക് ഒരുപാട് പുണ്യങ്ങൾ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട് എവിടേക്ക് പോകാനായിട്ട്? സ്വർഗ്ഗലോകങ്ങളിലേക്ക് പോകാനായിട്ട്. ഇതെല്ലാം ഭൗതിക സമൃദ്ധിയിൽ പെടുന്നതാണ്. എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ പോകുന്നത് ഭൗതിക സമൃദ്ധിയാണെന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. എന്താ കാരണം? വീണ്ടും ഇങ്ങോട്ട് വരണം അല്ലേ? നമ്മുടെ പുണ്യങ്ങൾ കഴിയുമ്പോൾ ഇവിടെ വീണ്ടും വരണം ഈ ഭൂമിയിലേക്ക്. അതുകൊണ്ടാണ് പറയുന്നത്. ഈ സുഖ സൗകര്യങ്ങളൊക്കെ ഒരുവന്റെ കഠിന പ്രയത്നത്താലോ അല്ലെങ്കിൽ നീതിരഹിതമായ മാർഗത്തിലൂടെയോ മാത്രം സ്വായത്തമാക്കുവാൻ സാധ്യമല്ല. അതിന് പരമപുരുഷ ഭഗവാന്റെ അനുഗ്രഹവും കൂടിയേ തീരൂ. ഒരുവന്റെ സ്വപ്രയത്നത്താൽ ആർജിക്കുന്ന ശ്രീയും ഭഗവത് കൃപയെ ആശ്രയിച്ചിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം സ്വപ്രയത്നവും നിശ്ചയമായും വേണം. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൂടാതെ സ്വപ്രയത്നത്താൽ മാത്രം ആരും വിജയിക്കുകയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ എത്ര പ്രയത്നിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ഫലം ലഭിക്കാറില്ല. അപ്പൊ എന്താണ് അർത്ഥം? ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ ചെയ്യാന്ന് ഒരു തരത്തിലെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ദൈവഭക്തിയോടെ കൂടിയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഗുണത്തെക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുക എന്ന് ഭഗവാൻ അറിയുന്നത് കൊണ്ട് നമ്മൾക്ക് തരുന്നില്ല എന്നെടുക്കാം. രണ്ട് തരത്തിലാണത്.
ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഇത് നടക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കലിയുഗത്തിലെ ആധുനിക മനുഷ്യൻ ഭഗവത് കൃപയെ നിഷേധിച്ചുകൊണ്ട് സ്വപ്രയത്നത്തിൽ വിശ്വസിക്കുന്നു. ചിക്കാഗോയിൽ ഭാരതത്തിലെ മഹാനായ ഒരു സന്യാസി പോലും പരമപുരുഷ ഭഗവാന്റെ അനുഗ്രഹത്തെ നിഷേധിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ വേദശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീമദ് ഭാഗവതത്തിന്റെ ഏടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് പോലെ സർവ്വ വിജയങ്ങളുടെയും ആത്യന്തികമായ അനുമതി പരമപുരുഷനായ ഭഗവാന്റെ കരങ്ങളിലാണ്. അപ്പൊ ഭഗവാന്റെ അനുമതി ഇല്ലാണ്ട് നമ്മൾക്ക് ജയവും ഇല്ല, തോൽവിയില്ല എന്ന് മനസ്സിലാക്കണം. മഹാരാജാവ് യുധിഷ്ഠിരൻ ഈ പരമാർത്ഥത്തെ സ്വന്തം വിജയത്തിന്റെ വിഷയത്തിൽ അംഗീകരിക്കുന്നു. അപ്പൊ ഇത് യുധിഷ്ഠിരൻ അംഗീകരിക്കുന്നത് അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ഭഗവാൻ തരുന്നതാണ് അല്ലെ, അതാണ് എന്റേതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് യുധിഷ്ഠിരൻ പറയുന്നത്. മാത്രമല്ല ജീവിതത്തെ ഒരു പൂർണ്ണ വിജയമാക്കി തീർക്കുവാൻ ഇത്ര മഹാനായ രാജാവും ഭഗവത് ഭക്തനുമായ യുധിഷ്ഠിരന്റെ കാലടികൾ പിന്തുടരുന്നത് ഒരുവന് ഉപകരിക്കും. അപ്പൊ നമ്മളും ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ കാലടികളാണ് പിന്തുടരുന്നത് എങ്കിൽ, എപ്പോഴും ഭഗവത് ഭക്തിയോടുകൂടി ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കും വിജയം ലഭിക്കും, നമ്മൾക്കും ഒരു ഭഗവത് പ്രീതി സമ്പാദിക്കാം എന്നുള്ളതാണ്. ഭഗവാന്റെ അനുമതിയില്ലാതെ ഒരുവനെ വിജയം കൈവരിക്കുവാൻ ആകുമെങ്കിൽ ഒരു ഡോക്ടറും രോഗിയെ ചികിത്സിക്കുന്നതിൽ പരാജയപ്പെടുകയില്ല. കറക്റ്റ് അല്ലേ? അറിയാം, നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തെങ്കിലും ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ എത്ര നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ഡോക്ടർ ആണെങ്കിൽ ചില സമയത്ത് രോഗി മരിക്കാറുണ്ട് അല്ലെ, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന മരുന്ന് ഫലിക്കാറില്ല. എന്തുകൊണ്ടാണ്? അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ക്ലേശിക്കുന്ന രോഗിക്ക് അത്യാധുനികമായ എല്ലാവിധ ചികിത്സകളും ലഭ്യമാക്കി നാളിതുവരെയുള്ള എല്ലാ വൈദ്യശാസ്ത്ര വിജ്ഞാനങ്ങളും സ്വായത്തമാക്കിയ അതിവിദഗ്ധനായ ഡോക്ടർ ചികിത്സിച്ചിട്ട് പോലും മരണം സംഭവിക്കുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്ക് ഒട്ടും വകയില്ലാത്ത ചില രോഗികൾ യാതൊരുവിധ ചികിത്സയും കൂടാതെ അത്ഭുതകരമായി സുഖപ്പെടുന്നു. ആകയാൽ നല്ലതും ചിത്തയുമായ എല്ലാവിധ സംഭവങ്ങൾക്കും പ്രത്യക്ഷ കാരണം ഭഗവത് അനുമതിയാണെന്ന നിർണയം വിജയിയായ ഏതൊരു വ്യക്തിക്കും താൻ കൈവരിച്ചതിനൊക്കെയും ഭഗവാനോട് കൃതജ്ഞത തോന്നണം. അപ്പൊ നമ്മൾ നമ്മൾ ഒരുപാട് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെയും നമ്മളുടെ കഴിവായിട്ട് നമ്മൾ അഹങ്കരിച്ചിരുന്നു എങ്കിൽ അത് നിർത്തി എന്ത് പറയണം? ഭഗവാനോട് നന്ദി പറയുക. എന്നെ ഈ രീതിയിൽ വെച്ചിട്ടുണ്ട്, ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഏതെങ്കിലും ദുഃഖം വരുമ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും ഇതിനെ തരണം ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു സംദർഭവും നമ്മൾ തരണം ചെയ്ത് കടന്നു പോകും എന്നുള്ള ആത്മവിശ്വാസം നമ്മൾക്ക് ഭഗവത് വിശ്വാസത്തോടെ ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാണെങ്കിലും ഭഗവാനെ ആശ്രയിക്കുക ആവശ്യമാണ്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ എന്നുള്ള ആ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ നമ്മളുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം ഭഗവാൻ തരുന്നതാണ്. അതുകൊണ്ട് ആ ഭഗവാനോട് കൃതജ്ഞതയുള്ളവനായിരിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നാളെ എടുക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ ജയ പ്രഭാതിക്ക് ജയ ഗുരു മഹാരാജ്.